രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ കൃഷ്ണ രാമ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി, പ്രണാമം. താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. നിഗമകൽപതരോർഗളിതം ഫലം ശുഖമുഖാമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദിരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയ ഭഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ടകി. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. നമ്മള് രണ്ടാമത്തെ സ്കന്ധം ഒന്നാമത്തെ അധ്യായം 19ാമത്തെ ശ്ലോകമാണ് നമ്മൾ എടുക്കുന്നത്. ഒരു ഓറഞ്ച് കളറിലുള്ള ബുക്കാണ്. കുറെ പേർക്ക് പുതിയ പുസ്തകം കിട്ടിയിട്ട് മനസ്സിലാവില്ല. ഒരു ഓറഞ്ച് കളറിൽ ഇതാണ് ബുക്കിന്റെ കവറ്. ഒരു ഓറഞ്ച് കളറിൽ കേട്ടോ, ലൈറ്റ് ഓറഞ്ച് കളറില് ഇത്തിരി അതാണ് ഒരു ബുക്ക്. അത് ദ്വിതീയ സ്കന്ധം എന്നാണ് അതും എഴുതിയിട്ടുണ്ടാവും. ദ്വിതീയ സ്കന്ധം, ദ്വിതീയം തൃതീയം അങ്ങനെ എഴുതിയിട്ടുള്ള ദ്വിതീയമാണിത്. രണ്ടാമത്തെ സ്കന്ധം ഒന്നാമത്തെ അധ്യായത്തില് 18 ശ്ലോകം വരെ നമ്മൾ എടുത്തു. ഇന്ന് 19ാമത്തെ ശ്ലോകമാണ് എടുക്കാനായിട്ട് പോകുന്നത്. അപ്പൊ നമ്മള് ഇന്നലെ എന്താ നമ്മൾ കണ്ടത്? 16ാമത്തെ ശ്ലോകത്തില് നമ്മൾ പറഞ്ഞു ഒരു വ്യക്തി ആയുസിന്റെ അവസാന ഘട്ടത്തിൽ അല്ലെ, നമ്മൾ ഇന്നലെ പറഞ്ഞ എന്താണ് അവസാന ഘട്ടത്തിൽ, അതായത് 50 വയസ്സ് കഴിയുമ്പോൾ എന്ത് ചെയ്യണം എന്ന് പറഞ്ഞാൽ കുടുംബപരമായിട്ടുള്ള എല്ലാ ബാധ്യതകളിൽ നിന്നും മോചനം നേടണം, വിരമിക്കണം എന്നാണ് ആ ശ്ലോകത്തിൽ പറഞ്ഞത്. അതായത് വീട് വിട്ട് ഇറങ്ങണം എന്നാ പറഞ്ഞിരിക്കുന്നത്. ഏതെങ്കിലും പുണ്യസ്ഥലത്ത് വസിക്കുക, നിത്യേന പുണ്യതീർത്ഥങ്ങളിൽ സ്നാനം ചെയ്ത് ശുദ്ധിയാകുക, ആത്മനിയന്ത്രണം പാലിച്ചുകൊണ്ട് പവിത്രതയുള്ള ഒരു ഏകാന്ത സ്ഥലത്ത് കുശപ്പുല്ല് വിരിച്ച് മാൻതോലൊക്കെ വിരിച്ചിട്ട് ഒരു ഇരിപ്പിടത്തിൽ ഇരുന്നിട്ട് ശാന്തനായിട്ട് ഇരുന്ന് ധ്യാനിക്കാനാണ് ആര് പറയുന്നത്? ഈ ശ്ലോകത്തിൽ 16ാമത്തെ ശ്ലോകത്തില് ശൂദേവ മഹർഷി പറയുന്നത്. 17ാമത്തെ ശ്ലോകത്തില് എന്താ പറഞ്ഞത്? ഇങ്ങനെ ശരിയായ ഒരു ആസനത്തിൽ ഇരുന്നു കൊണ്ട് പ്രാണായാമം വഴി യോഗ പ്രക്രിയയെ കുറിച്ച് ഇവിടെ പറഞ്ഞു. പ്രാണായാമം വഴി ശ്വസന പ്രക്രിയ നിയന്ത്രിച്ച് മനസ്സിനെ ഭൗതികമായിട്ടുള്ള ചിന്തകളിൽ നിന്നെല്ലാം മോചിപ്പിച്ച് ഭഗവാന്റെ അതീന്ദ്രിയമായിട്ടുള്ള പ്രണവത്തില് ഓം എന്ന ആ മന്ത്രത്തില് ഏകാഗ്രമാക്കാനാണ് പറയുന്നത്. ഓം എന്ന് പറഞ്ഞാല് മൂന്ന് വാക്കുകളുടെ വാക്ക് എന്താ പറയാ, ലെറ്ററുകൾ അല്ലെ, അതിന്റെ ആ സംയോജനമാണ്. എന്തൊക്കെ പറഞ്ഞ ഓം എന്ന് പറഞ്ഞ ആ ഊ അല്ലെ പറഞ്ഞു. ഇതിന്റെ അതിന്റെ സംയോഗമാണെന്ന് പറഞ്ഞു. അങ്ങനെ ദിവ്യബീജമായിട്ടുള്ള ഓങ്കാരത്തെ വിസ്മരിക്കാതെ മനസ്സിൽ ഉരുവിട്ടുകൊണ്ട് മനസ്സിനെ പൂർണ്ണമായിട്ടും നിയന്ത്രണത്തിലാക്കുകയാണ് ഈ ഘട്ടത്തിൽ നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു തന്നു. അത് കഴിഞ്ഞിട്ട് അടുത്ത ശ്ലോകത്തിൽ 18ാമത്തെ ശ്ലോകത്തിൽ എന്താ പറഞ്ഞത്? മനസ്സ് പൂർണ്ണമായിട്ട് ആത്മീയ ചിന്തയിലേക്ക്
ഉണരുമ്പോൾ അതിനെ നമ്മൾ എന്ത് ചെയ്യുക, ലൗകികമായ വിഷയങ്ങളിൽ നിന്ന് നമ്മൾ പിൻവലിച്ച് ബുദ്ധിയെ സാരഥിയാക്കിക്കൊണ്ട് ഇന്ദ്രിയങ്ങളെ നമ്മൾ എന്ത് ചെയ്യണം, നിയന്ത്രിക്കണം. അങ്ങനെ ഭൗതികമായിട്ടുള്ള നമുക്ക് എന്ത് ചെയ്യണം, ഭൗതികമായിട്ടുള്ള വിഷയങ്ങളിൽ പ്രവർത്തനങ്ങളിൽ വ്യാപൃതമായിരിക്കുന്ന ആ മനസ്സിനെ നമ്മൾ എന്ത് ചെയ്തിരിക്കണം, നമ്മൾ ഭഗവാന്റെ സേവനത്തിൽ ഉറപ്പിച്ചു നിർത്തണം. അങ്ങനെ നമ്മുടെ അവബോധം കൊണ്ട് മനസ്സിൽ ഭഗവാനിൽ നമ്മൾ ഉറപ്പിച്ചു നിർത്തുക. അങ്ങനെ ആ അതീന്ദ്രിയമായിട്ടുള്ള അവബോധത്തോടെ ഭഗവാനിൽ മനസ്സ് സ്ഥിരീകരിക്കുന്നതിലൂടെ നമുക്ക് എന്ത് സാധിക്കും, യഥാർത്ഥ മോക്ഷം സാധ്യമാകുമെന്നാണ് ആ ശ്ലോകത്തിൽ നമ്മളോട് പറയുന്നത്. അപ്പോൾ എന്ത് ചെയ്യണം, നമ്മൾ മനസ്സിനെ നിയന്ത്രിക്കണം. മനസ്സിനെ നിയന്ത്രിച്ചുകൊണ്ട് ബുദ്ധിയെ സാരഥിയാക്കി ഇന്ദ്രിയങ്ങളെ ഭൗതിക വിഷയങ്ങളിൽ നിന്നെല്ലാം മാറ്റി അത് ഭഗവാന്റെ പ്രേമപൂർവമായിട്ടുള്ള ഭഗവത് സേവനത്തിൽ ഉറപ്പിച്ചു നിർത്തുക. അതാണ് നമുക്ക് ചെയ്യേണ്ടത്. അത്രയാണ് നമ്മൾ പറഞ്ഞത്. 18ാമത്തെ ശ്ലോകം വരെ നമ്മൾ പറഞ്ഞു അല്ലെ. ഇനി 19ാമത്തെ ശ്ലോകമാണ് നമ്മൾ എടുക്കാനുള്ളത്. ഇവിടെ പറഞ്ഞു നിർത്തിയത് എവിടെയാണ്, നമ്മൾ മനസ്സിനെ നിയന്ത്രിച്ചുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യാണ്, ബുദ്ധിയെ സാരഥിയാക്കിയിട്ട് ഭൗതികമായ എല്ലാ വിഷയങ്ങളിൽ നിന്നും അതിനെ പിൻവലിച്ചുകൊണ്ട് മനസ്സിനെ നിയന്ത്രിച്ച് ബുദ്ധിയെ സാരഥിയാക്കിയിട്ട് ഇന്ദ്രിയങ്ങളെ എല്ലാതും നമ്മൾ ഭഗവത് സേവനത്തിനായിട്ട് ഉപയോഗിക്കുക, ഉറപ്പിച്ചു നിർത്തുക. അതാണ് നമ്മൾ പറഞ്ഞു നിർത്തിയത്. ഇനി അടുത്ത ശ്ലോകത്തിൽ 19ാമത്തെ ശ്ലോകത്തിൽ എന്താ പറയുന്നത്, ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്ലോകം 19. തത്രൈകാവയവം ധ്യായേത് വ്യുച്ഛിന്നേന ചേതസാ മനോ നിർവിഷയം യുക്ത തഥാ കിഞ്ചന ന സ്മരേത് പദം തത്പരമം വിഷ്ണോ മനോ യത്ര പ്രസീദതി. തത്രൈകാവയവം ധ്യായേത് വിച്ഛിന്നേന ചേതസാ മനോ നിർവിഷയം യുക്ത തഥാ കിഞ്ചന ന സ്മരേത് പദം തത്പരമം വിഷ്ണോ മനോ യത്ര പ്രസീദതി. ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. തത്രൈക അവയവം ധ്യായേത് വായവം ധ്യായേത് വിച്ഛിന്നേന ചേതസാ മനോ നിർവിഷയം യുക്ത തഥാ കിഞ്ചന ന സ്മരേത് പദം തത്പരമം വിഷ്ണോ മനോ യത്ര ഹരേ കൃഷ്ണ. തത്ര അതിനുശേഷം ഏക ഓരോന്നായിട്ട് അവയവം ശരീരാവയവങ്ങൾ ധ്യായെ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. അവ്യച്ഛിന്നേന പൂർണ്ണ രൂപത്തിൽ നിന്നും വ്യതിചലിക്കാതെ, ചേതസ മനസ്സിനാൽ, മനസ്സ്, നിർവിഷയം ഇന്ദ്രിയ വിഷയങ്ങളാൽ മലിനീകരിക്കപ്പെടാതെ, യുക്ത യോജിപ്പിച്ചുകൊണ്ട്, തഥ അതിനുശേഷം, കിഞ്ചന എന്തെങ്കിലും, ന അരുത്, സ്മരേ ചിന്തിക്കുക, പദം വ്യക്തിത്വം, തത് അത്, പരമമായ, വിഷ്ണുവിന്റെ, മനസ്സ്, യത്ര അതിന്മേൽ, പ്രസീദതി യോജിപ്പിലായി തീരുന്നു. വിവർത്തനം ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. ഇപ്പൊ നമ്മൾ എന്താ പറഞ്ഞത്, ഭഗവാനെ ധ്യാനിക്കുന്നതിനെ കുറിച്ചാ പറഞ്ഞല്ലേ, മനസ്സ് ഇന്ദ്രിയങ്ങളെ കൊണ്ട് ഭഗവത് സേവനത്തില് ഏർപ്പെടുത്തണം എന്ന് പറഞ്ഞു. ഇനി അടുത്ത് പറയുന്നത് വിവർത്തനം ശ്രീല പ്രഭുപാദിക്ക് ജയ്. അനന്തരം അതിനുശേഷം എന്ത് ചെയ്യണം, പരിപൂർണ ശരീരത്തിന്റെ സംപ്രത്യത്തിൽ നിന്നും വ്യതിചലിക്കാതെ വിഷ്ണുവിന്റെ ഓരോ അവയവത്തെയും ഒന്നിനു പുറകെ മറ്റൊന്നായി ധ്യാനിക്കണം. അപ്രകാരം എല്ലാ ഇന്ദ്രിയ വിഷയങ്ങളിൽ നിന്നും മനസ്സ് സ്വതന്ത്രമായി തീരുന്നു. പരമദിവ്യോത്തമ പുരുഷനായ വിഷ്ണു പരമസത്യമാകിയാൽ മനസ്സ് പരിപൂർണമായും അദ്ദേഹത്തിൽ മാത്രം ലയിക്കുന്നു. പിന്നെ ചിന്താവിഷയമായി മറ്റൊന്നും തന്നെ മനസ്സിലുണ്ടായിരിക്കില്ല. അപ്പൊ പിന്നെ അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യണം, അതിനുശേഷം പരിപൂർണ ശരീരത്തിന്റെ സംപ്രത്യത്തിൽ നിന്നും വ്യതിചലിക്കാതെ ആ ശരീരത്തിനെ കുറിച്ചുള്ള ആ ചിന്തയിൽ നിന്നും നമ്മൾ ഒട്ടും മാറാതെ തന്നെ വിഷ്ണുവിന്റെ ഓരോ അവയവത്തെയും, ഭഗവാന്റെ ഓരോ അവയവത്തെയും ഒന്നിനു പുറകെ ഒന്നായിട്ട് ധ്യാനിക്കണം. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത്, നമ്മൾ ആ പരിപൂർണ ശരീരത്തിന്റെ സംപ്രത്യത്തിൽ നിന്നും ആ ശരീരത്തിന്റെ ആ ചിന്തയിൽ നിന്നും അതിൽ നിന്നും നമ്മൾ ഒട്ടും മാറാതെ തന്നെ ഭഗവാനെ കുറിച്ച് ഒട്ടും മാറാതെ
ഭഗവാന്റെ ഓരോ അവയവത്തെയും ഒന്നിനു പുറകെ മറ്റൊന്നായിട്ട് നമ്മൾ ധ്യാനിക്കണം. അപ്രകാരം എല്ലാ ഇന്ദ്രിയ വിഷയങ്ങളിൽ നിന്ന് നമുക്ക് എന്ത് സാധിക്കും? മനസ്സ് സ്വതന്ത്രമാക്കാനായിട്ട് സാധിക്കും. മനസ്സിന് ആ പരമദിവ്യോത്തമ പുരുഷനായ വിഷ്ണു പരമസത്യമാകിയാൽ മനസ്സ് പരിപൂർണമായും അദ്ദേഹത്തിൽ മാത്രം ലയിക്കുന്നു. പിന്നെ ചിന്താവിഷയമായി മറ്റൊന്നും തന്നെ മനസ്സിലുണ്ടായിരിക്കില്ല. അപ്പൊ ഈ രീതിയിൽ നമ്മൾ ചെയ്തു പോയി കഴിഞ്ഞാൽ നമുക്ക് പിന്നെ വേറെ ഒന്നും നമ്മളുള്ളില് ചിന്താവിഷയമായിട്ട് ഉണ്ടായിരിക്കില്ല എന്നാണ് ഇവിടെ പറയുന്നത്. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. സന്തോഷത്തിന് വേണ്ടിയുള്ള പുരോഗമനപരമായ അന്വേഷണത്തിന്റെ അന്തിമ ലക്ഷ്യം പരമദിവ്യോത്തമ പുരുഷനായ വിഷ്ണു ഭഗവാനുമായി നേരിട്ട് ബന്ധം സ്ഥാപിക്കുകയാണെന്ന് വിഷ്ണുവിന്റെ ബാഹ്യശക്തിയിൽ സംഭ്രാന്തരായ വിഡ്ഢികളായ മനുഷ്യർ അറിയുന്നില്ല. പരമദിവ്യോത്തമ പുരുഷന്റെ വ്യത്യസ്തങ്ങളായ അതീന്ദ്രിയ രൂപങ്ങളുടെ അസംഖ്യ വിസ്തരണമാണ് വിഷ്ണു തത്വം. അപ്പൊ ഇവിടെ പറയുന്നത് സന്തോഷത്തിന് വേണ്ടിയിട്ടുള്ള പുരോഗമനപരമായ അന്വേഷണത്തിന്റെ അന്തിമ ലക്ഷ്യം സച്ചിദാനന്ദനാണ് അല്ലെ. ആനന്ദത്തിന്റെ അന്തിമ ലക്ഷ്യം എന്ന് പറയുന്നത് എന്താണ്? പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനുമായിട്ടുള്ള നേരിട്ട് ബന്ധം സ്ഥാപിക്കുകയാണെന്നുള്ളത് ഭഗവാന്റെ വിഷ്ണുവിന്റെ ബാഹ്യശക്തിയിൽ സംഭ്രാന്തരായിട്ടുള്ള വിഡ്ഢികളായ മനുഷ്യർക്ക് അറിയുന്നില്ല. അപ്പൊ ഭഗവാനുമായിട്ടുള്ള നേരിട്ട് ബന്ധം സ്ഥാപിക്കുന്നതാണ് ഭഗവാന്റെ വിഷ്ണു തത്വം. വിഷ്ണുവായിട്ടുള്ള നേരിട്ട് ബന്ധം സ്ഥാപിക്കുന്നതാണ് എന്ത്? ശരിയായ ലക്ഷ്യം, അന്തിമമായ ലക്ഷ്യം, സന്തോഷത്തിന് വേണ്ടിയിട്ടുള്ള അന്തിമമായ ലക്ഷ്യം ഭഗവാനുമായിട്ടുള്ള നേരിട്ട് ബന്ധം സ്ഥാപിക്കുന്നതാണെന്ന് ആർക്കറിയുന്നില്ല? വിഡ്ഢികളായിട്ടുള്ള മനുഷ്യർക്ക് മനസ്സിലാകുന്നില്ല. പരമദിവ്യോത്തമ പുരുഷന്റെ വ്യത്യസ്തങ്ങളായിട്ടുള്ള അതീന്ദ്രിയ രൂപങ്ങളുടെ അസംഖ്യ വിസ്തരണമാണെന്ത്? വിഷ്ണു തത്വം എന്ന് പറയുന്നത്. ആ വിഷ്ണു തത്വത്തിന്റെ പരമമായ രൂപം സർവകാരണങ്ങളുടെയും പരമകാരണമായ ശ്രീകൃഷ്ണ ഭഗവാൻ അഥവാ ഗോവിന്ദനാകുന്നു. അപ്പോൾ ഇവിടെ വിഷ്ണു തത്വങ്ങളുടെ ആ പരമമായ രൂപം എന്ന് പറയുന്നത് എന്താണ്? സർവകാരണങ്ങളുടെയും പരമകാരണമായിട്ടുള്ള ആ ശ്രീകൃഷ്ണ ഭഗവാൻ അഥവാ ഗോവിന്ദനാണ്. ഇതിൽ പറയുന്നുണ്ട്, ബ്രഹ്മസംഹിതയിൽ പറയുന്നില്ല, ഈശ്വര പരമകൃഷ്ണ സച്ചിദാനന്ദ വിഗ്രഹ അനാദിരാതിർ ഗോവിന്ദ സർവകാരണ കാരണം. ആ സർവകാരണങ്ങൾക്കും കാരണനായിട്ടുള്ള ആ പരമ പുരുഷനായിട്ടുള്ള ശ്രീകൃഷ്ണ ഭഗവാനാണ് അല്ലെങ്കിൽ ഗോവിന്ദനാണ് വിഷ്ണു തത്വത്തിന്റെ പരമമായിട്ടുള്ള രൂപം എന്ന് പറയുന്നത്. ആകയാൽ വിഷ്ണു ചിന്ത അല്ലെങ്കിൽ വിഷ്ണുവിന്റെ അതീന്ദ്രിയ രൂപത്തെ വിശേഷിച്ചും ശ്രീകൃഷ്ണനെ ധ്യാനിക്കുകയാണ് ധ്യാന വിഷയത്തെ സംബന്ധിക്കുന്ന അവസാന വാക്ക്. അപ്പൊ അതുകൊണ്ട് തന്നെ വിഷ്ണുവിന്റെ ചിന്ത അല്ലെങ്കിൽ വിഷ്ണുവിന്റെ അതീന്ദ്രിയ രൂപത്തെ കുറിച്ച് ചിന്തിക്കുക. വിശേഷിച്ചും ആരെ ചിന്തിക്കുക? ഭഗവാൻ ശ്രീകൃഷ്ണനെ ധ്യാനിക്കുക. അതാണ് എന്ത്? ധ്യാനത്തെ സംബന്ധിക്കുന്ന അവസാന വാക്ക് എന്ന് പറയുന്നത്. ഈ ധ്യാനം തുടങ്ങേണ്ടത് ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ നിന്നുമായിരിക്കണം. അപ്പൊ ഇത് നമ്മൾ എങ്ങനെയാണ് ഭഗവാനെ ധ്യാനിക്കേണ്ടത്? ഭഗവാന്റെ പാദത്തിൽ നിന്നായിരിക്കണം നമ്മൾ ധ്യാനിച്ചു തുടങ്ങേണ്ടത്. നമ്മൾ പറയില്ല, ഭഗവാന്റെ ദർശനം എടുക്കുമ്പോൾ നമ്മൾ ആദ്യം എവിടെന്നാ തുടങ്ങുന്നത്? പാദത്തിൽ നിന്നാണ് ഭഗവാന്റെ ദർശനം. നമ്മൾ ക്ഷേത്രത്തിൽ പോയിട്ട് ഭഗവാന്റെ ദർശനം എടുക്കുമ്പോൾ നമ്മൾ ആദ്യം എവിടെന്നാ തുടങ്ങുന്നത്? ധ്യാനിച്ച് പാദത്തിൽ നിന്നാണ് ഭഗവാനെ ദർശിച്ചു തുടങ്ങേണ്ടതെന്നും പറയും. അപ്പൊ അതേപോലെ തന്നെ ഇവിടെ പറഞ്ഞത് പാതാരവിന്ദങ്ങളിൽ നിന്നും ആയിരിക്കണം ധ്യാനം തുടങ്ങേണ്ടത്. എന്നിരുന്നാലും ഒരുവൻ ഭഗവാന്റെ പൂർണ്ണ രൂപത്തെ വിസ്മരിക്കുകയോ അതിൽ നിന്നും വ്യതിചലിക്കുകയായിരുന്നു. പക്ഷെ എന്നിരുന്നാലും എന്ത് പാടില്ല? ഭഗവാന്റെ ആ പൂർണ്ണ രൂപത്തെ വിസ്മരിക്കാനോ അതിൽ നിന്നും വ്യതിചലിക്കാനോ പാടില്ല. അപ്രകാരം ഒരുവൻ അദ്ദേഹത്തിന്റെ വിവിധ ഭാഗങ്ങളെ ഓരോന്നോരോന്നായി സ്മരിക്കുന്നതിനെ പരിശീലിക്കണം. അങ്ങനെ ഭഗവാന്റെ ഓരോരോ ഭാഗങ്ങളെ നമ്മൾ സ്മരിക്കാനായിട്ട് നമ്മൾ പരിശീലിക്കണം. ഇവിടെ ഈ ശ്ലോകത്തിൽ പരമപുരുഷനായ ഭഗവാൻ അമൂർത്തകനല്ലെന്ന്, അതായത് അവ്യക്തിഗതനല്ലെന്ന് സ്പഷ്ടമായി ദൃഢീകരിച്ചിരിക്കുന്നു. അപ്പൊ ഇവിടെ നമുക്ക് ഭഗവാന്റെ ഓരോരോ അവയവങ്ങളെ നമ്മളോട് എന്താ പറയുന്നത്? ഇവിടെ ഓരോന്നോരോന്നായിട്ട് ഭാഗങ്ങളെ സ്മരിക്കാനാണ് പറയുന്നത്. അപ്പൊ അതിനർത്ഥം എന്തല്ല? ഭഗവാൻ ഒരിക്കലും അമൂർത്തകനല്ല അല്ലെങ്കിൽ അവ്യക്തിഗതനല്ലെന്ന് നമുക്ക് സ്പഷ്ടമായിട്ട് മനസ്സിലാക്കാൻ ഇവിടെ സാധിക്കും. അദ്ദേഹം ഒരു വ്യക്തിയാണ്. എന്നാൽ അദ്ദേഹത്തിന്റെ രൂപം അഥവാ ശരീരം പെദ്ധാത്മാക്കളായ നമ്മിൽ നിന്നും തികച്ചു വ്യത്യസ്തമാണ്. അപ്പൊ ഭഗവാൻ ആര് തന്നെയാണ്? ഭഗവാനും ഒരു വ്യക്തിയാണ്. പക്ഷെ ഭഗവാന്റെ രൂപം നമ്മുടെ പോലുള്ള ഭൗതിക ശരീരമല്ല എന്ന് മാത്രം. പെദ്ധാത്മാക്കളായ നമ്മളിൽ നിന്നും തികച്ചും വ്യത്യസ്തമാണ് ഭഗവാന്റെ ശരീരം എന്ന് പറയുന്നത്. അല്ലാത്ത പക്ഷം പ്രണവത്തിൽ, അതായത് ഓങ്കാരത്തിൽ നിന്നും ആരംഭിച്ച് വിഷ്ണു സ്വരൂപത്തിന്റെ അവയവങ്ങളിൽ അവസാനിക്കുന്ന ധ്യാനം സമ്പൂർണമായ ആത്മീയ പരിപൂർണതാ പ്രാപ്തിക്കായിട്ട് ശുകദേവ ഗോസ്വാമി ഒരിക്കലും നിർദ്ദേശിക്കുമായിരുന്നില്ല. അപ്പൊ അല്ലെങ്കിൽ ഒരിക്കലും ശുകദേവ ഗോസ്വാമി എന്ത് പറയില്ലായിരുന്നു? നമ്മൾ ഓങ്കാരത്തിൽ നിന്നാണ് ആരംഭിച്ചത്. ഓങ്കാരത്തിൽ നിന്ന് ആരംഭിച്ച് ഭഗവാന്റെ ആ രൂപത്തിലേക്ക് ധ്യാനിക്കാനായിട്ട് ആര് പറയില്ലായിരുന്നു? ആരാണ്?
മറന്നല്ലോ, ശുകദേവ ഗോസ്വാമി ഒരിക്കലും നിർദ്ദേശിക്കുമായിരുന്നില്ല. ആകയാൽ അല്പജ്ഞാനികളായ ഒരു വിഭാഗം ജനങ്ങൾ തെറ്റായി വ്യാഖ്യാനിക്കുന്നത് പോലെ ഭാരതത്തിലെ മഹാക്ഷേത്രങ്ങളിലെ ആരാധനാമൂർത്തികളായ വിഷ്ണു രൂപങ്ങൾ വിഗ്രഹാരാധനയ്ക്കുള്ള സജ്ജീകരണങ്ങളല്ല, അതിലുപരി വിഷ്ണു സ്വരൂപത്തിലെ അതീന്ദ്രിയ അവയവങ്ങളെ ധ്യാനിക്കുന്നതിനുള്ള വിവിധ ആധ്യാത്മിക കേന്ദ്രങ്ങളാണ് ഇവ. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവിടെ പറയുന്നത് എന്താണ്, അല്പജ്ഞാനികളായിട്ടുള്ള ഒരു വിഭാഗം ജനങ്ങൾ തെറ്റായിട്ട് വ്യാഖ്യാനിക്കുന്നത് പോലെ ഈ ഭാരതത്തിൽ കാണുന്ന മഹാക്ഷേത്രങ്ങളിലെ ആരാധനാ മൂർത്തികളായിട്ടുള്ള വിഷ്ണു രൂപങ്ങള്, വിഷ്ണു വിഗ്രഹങ്ങള് വിഗ്രഹാരാധനയ്ക്കുള്ള സജ്ജീകരണങ്ങളല്ല, എന്താ പറയണത്, അതിലുപരി വിഷ്ണു സ്വരൂപത്തിലെ അതീന്ദ്രിയ അവയവങ്ങളെ ധ്യാനിക്കുന്നതിനുള്ള വിവിധ ആധ്യാത്മിക കേന്ദ്രങ്ങളാണ് അതെല്ലാം. വിഷ്ണു ക്ഷേത്രത്തിലെ ആരാധ്യ വിഗ്രഹം ഭഗവാൻ വിഷ്ണു തന്നെയാകണം. അതായത് ഭഗവത് വിഗ്രഹവും ഭഗവാനും അനന്യങ്ങളാണ്. അപ്പൊ നമ്മളെ ക്ഷേത്രത്തിൽ കാണുന്ന ആരാധ്യ വിഗ്രഹം ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. നമ്മൾ ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട് അല്ലെ, ഭഗവാന്റെ ഭാവാർത്ഥത്തിൽ ശ്രീപ്രഭാതർ പറയുന്നുണ്ട്, ഭഗവാൻ വിഗ്രഹ രൂപത്തില്, നമുക്ക് എന്തുകൊണ്ടാണ് ഭഗവാൻ വിഗ്രഹ രൂപത്തിൽ അവതരിക്കുന്നത്? കാരണം നമുക്ക് ഭഗവാനെ കാണാനായിട്ട് സാധിക്കില്ല. അപ്പൊ നമുക്ക് കാണാവുന്ന രീതിയിൽ, നമ്മൾ ഈ ഭൗതിക ഇന്ദ്രിയങ്ങൾ കൊണ്ട് നമുക്ക് മനസ്സിലാക്കാവുന്ന രീതിയിൽ ഭൗതിക മൂലകങ്ങൾ കൊണ്ട് നിർമ്മിച്ചതാണ് എന്ത്? വിഗ്രഹങ്ങൾ. അത് ഭഗവാന്റെ അവതാരങ്ങൾ തന്നെയാണെന്നാണ് ഇതിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഇവിടെ പറയുന്നത് അത് തന്നെയാണ്, ഭഗവത് വിഗ്രഹവും ഭഗവാനും തമ്മിൽ യാതൊരു വ്യത്യാസവും ഇല്ല, അനന്യങ്ങളാണ് അത് രണ്ടും. ആകയാൽ ഒരുപോലെ തന്നെയാണ്. അതുകൊണ്ട് വെളിപ്പെട്ട ധർമ്മശാസ്ത്രങ്ങളിൽ ഉറപ്പിച്ച് പറഞ്ഞിട്ടുള്ളത് പോലെ വിഷ്ണു ഭഗവാന്റെ അതീന്ദ്രിയ സ്വരൂപത്തിലെ സർവ്വ അംഗങ്ങളിലുമുള്ള ഈ ഒരു അഭിനവ ഭക്തന്റെ ഏകാഗ്രത ശ്രീ ശുകദേവ ഗോസ്വാമി നിർദ്ദേശിച്ചതുപോലെ ഒരു സ്ഥലത്ത് ഉറച്ചിരുന്ന് പ്രണവ ഓങ്കാരത്തിൽ അല്ലെങ്കിൽ വിഷ്ണു സ്വരൂപത്തിൽ സർവ്വ അംഗങ്ങളിലും ഓരോന്നോരോന്നായി ശ്രദ്ധ കേന്ദ്രീകരിക്കുവാൻ കഴിയാത്തവർക്ക് ധ്യാനത്തിന് അഥവാ സമാധിക്കുള്ള ഒരു ക്ലേശരഹിതമായ ഉപായമാക്കുന്നു. അപ്പോൾ ഇവിടെ പറയുന്നത്, അതുകൊണ്ട് തന്നെ വെളിപ്പെട്ട ധർമ്മശാസ്ത്രങ്ങളിൽ ഉറപ്പിച്ചു പറഞ്ഞിട്ടുള്ളത് പോലെ ഭഗവാന്റെ അതീന്ദ്രിയ സ്വരൂപത്തിലെ സർവ്വ അംഗങ്ങളിലുമുള്ള ഒരു അഭിനവ ഭക്തന്റെ, ഒരു തുടക്കക്കാരനായിട്ട് അല്ലെങ്കിൽ പുതിയതായിട്ടുള്ള അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു ഭക്തന്റെ ഏകാഗ്രത എങ്ങനെയാണ് പറയുന്നത്? ശുകദേവ ഗോസ്വാമി നിർദ്ദേശിച്ചിരിക്കുന്നത് പോലെ ഒരു സ്ഥലത്ത് ഉറച്ചിരുന്നു കൊണ്ട് പ്രണവ ഓങ്കാരത്തില് അല്ലെങ്കിൽ ഭഗവാന്റെ വിഷ്ണു സ്വരൂപത്തില് സർവ അംഗങ്ങളിലും ഓരോന്നോരോന്നായിട്ട് ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കഴിയാത്തവർക്ക്, ഇതില് ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ സാധിക്കാത്തവർക്ക് ധ്യാനത്തിന് അഥവാ സമാധിക്കുള്ള ഒരു ക്ലേശരഹിതമായിട്ടുള്ള ഉപാധിയായിട്ടാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ക്ലേശരഹിതമായിട്ടുള്ള ഒരു ഉപാധിയായിട്ടാണ് ഇതിനെ പറയുന്നത്. സാധാരണക്കാരന് ആ ഊമ് എന്നിവയുടെ ആധ്യാത്മിക സംയോജനമായ ഓങ്കാരത്തെ ധ്യാനിക്കുന്നതിനേക്കാൾ കൂടുതൽ നേട്ടം ക്ഷേത്രത്തിലെ വിഷ്ണു സ്വരൂപത്തെ ധ്യാനിക്കുന്നതിന് ലഭിക്കുന്നു. അപ്പോൾ ആ ക്ഷേത്രങ്ങളിലുള്ള വിഗ്രഹങ്ങളെ ധ്യാനിക്കുന്നത് കൊണ്ടുള്ള ഗുണം, അതായത് എല്ലാവർക്കും എന്ത് സാധിക്കില്ല, നമ്മൾ ഈ പറഞ്ഞ പോലെ ഇപ്പൊ ശുകദേവ മഹർഷി പറഞ്ഞ പോലെ പ്രണവ ഓങ്കാരത്തിൽ നിന്ന് തുടങ്ങി വിഷ്ണു സ്വരൂപത്തില് സർവ്വ അംഗങ്ങളിൽ ഓരോന്നോരോന്നായിട്ട് ശ്രദ്ധ കേന്ദ്രീകരിച്ച് ധ്യാനിക്കാനായിട്ടത് നമുക്ക് ബുദ്ധിമുട്ടാണ്. അത് എന്താണ് പറയുന്നത്, അത് ക്ലേശം നിറഞ്ഞതായിരിക്കാം, എല്ലാവർക്കും അത് സാധിക്കണമെന്നില്ല. അപ്പോ സാധാരണക്കാരൻ എന്താ പറയുന്നത്, ഈ ഓങ്കാരത്തെ ധ്യാനിക്കുന്നതിനേക്കാൾ കൂടുതൽ നേട്ടം ക്ഷേത്രത്തിലെ വിഷ്ണു സ്വരൂപത്തെ ധ്യാനിക്കുന്നതിലൂടെ ലഭിക്കുന്നു. ഓങ്കാരത്തിനും വിഷ്ണു രൂപങ്ങൾക്കും തമ്മിൽ യാതൊരു വ്യത്യാസവുമില്ല. എന്നാൽ പരമസത്യത്തെ സംബന്ധിക്കുന്ന ശാസ്ത്രത്തെക്കുറിച്ച് അറിവില്ലാത്തവർ വിഷ്ണു രൂപങ്ങളെയും അതിന്റെ വകയായ ഓങ്കാരത്തെയും തമ്മിൽ വേർതിരിച്ചുകൊണ്ട് കലഹമുണ്ടാക്കാൻ ശ്രമിക്കുന്നു. അപ്പോൾ നമുക്കറിയാവുന്നതാണ്, ഭഗവാന്റെ രൂപങ്ങൾക്ക് ഓങ്കാരത്തിനും തമ്മിൽ വിഷ്ണു രൂപങ്ങൾക്കും തമ്മിൽ യാതൊരു വ്യത്യാസമില്ല, എല്ലാ ഭഗവാൻ തന്നെയാണ്, ഒന്നാണെന്ന് പറഞ്ഞു. എന്നാൽ പരമസത്യത്തെ സംബന്ധിക്കുന്ന ശാസ്ത്രത്തെക്കുറിച്ച് അറിവില്ലാത്തവരെന്ത് പറയുന്നു, വിഷ്ണു രൂപങ്ങളെയും അതിന്റെ വകയായിട്ടുള്ള ഓങ്കാരത്തെയും തമ്മിൽ വേർതിരിച്ചുകൊണ്ട് കലഹമുണ്ടാക്കാൻ ശ്രമിക്കുകയാണ്. ധ്യാനത്തിന്റെ അന്തിമ ലക്ഷ്യം വിഷ്ണു രൂപമാണെന്ന് ഇവിടെ സൂചിപ്പിച്ചിരിക്കുന്നു. ആ നിലയ്ക്ക് നിരാകാരമായ ഓങ്കാരത്തെക്കാൾ വിഷ്ണു രൂപങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതാണ് ഉത്തമം. അപ്പോൾ ധ്യാനത്തിന്റെ അന്തിമ ലക്ഷ്യം ആരാണ്? ഭഗവാനാണ്. ഭഗവാൻ വിഷ്ണു ഭഗവാനെ ധ്യാനിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഓങ്കാരത്തെക്കാൾ ശ്രദ്ധ എന്തിലാണ് കേന്ദ്രീകരിക്കുന്നത്?
വിഷ്ണു രൂപങ്ങളിലാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതാണ് ഉത്തമം. ഓങ്കാരത്തെ ധ്യാനിക്കുന്നത് ക്ലേശഭരിതമാണ്, പക്ഷെ വിഷ്ണു രൂപത്തെ ധ്യാനിക്കുന്നതോ ക്ലേശരഹിതമാണ്. നമുക്കൊരു രൂപത്തെ ധ്യാനിക്കാനായിട്ട് എളുപ്പത്തിൽ സാധിക്കും. നമ്മളെ മനസ്സിലായൊരു രൂപം കണ്ടു കഴിഞ്ഞാൽ, പതിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ആ രൂപത്തെ ധ്യാനിക്കാനായിട്ട് എളുപ്പമാണ്. പക്ഷെ ആ രൂപമില്ലാത്തതിനെ ധ്യാനിക്കാനായിട്ട് നമുക്ക് ബുദ്ധിമുട്ടാണ്. അപ്പോൾ എന്താണ് എളുപ്പം? രൂപത്തെ ധ്യാനിക്കുന്നതാണ് ക്ലേശരഹിതമായിട്ടുള്ളത്. ശ്ലോകം 20. ഓം നമോ ഭഗവതേ വാസുദേവായ. രജതമോഭ്യം അക്ഷിപ്തം വിമൂഢം മന ആത്മനഃ യച്ഛേധാരണയാ ധീരോ ഹന്തിയാ തത്കൃതം മലം. രജസ്തമോഭ്യാം അക്ഷിപ്തം വിമൂഢം മന ആത്മനഃ യച്ഛേധാരണയാ ധീരോ ഹന്തിയാ തത്കൃതം മലം. ചൊല്ലാം. ഓം നമോ കൃഷ്ണായ വാസുദേവായ. ഹരേ കൃഷ്ണ. രജോ ഗുണം, തമോഭ്യം ഭൗതിക പ്രകൃതിയുടെ തമോ ഗുണത്താലും, അക്ഷിപ്തം വിഹുലമായ, വിമൂഢം സംഭ്രാന്തമായ, മനസ്സ്, ആത്മന ഒരുവന്റെ സ്വന്തം, യച്ഛേത് അതിനെ തിരുത്തി, ധാരണകൾ അതായത് വിഷ്ണുവിനെ സംബന്ധിച്ച്, ധീരൻ ശാന്തതയുള്ളവൻ, ഹന്തി നശിപ്പിക്കുന്നു, അവയെല്ലാം, തത്കൃതം അവരാൽ നിർവഹിക്കപ്പെട്ടു, മലം വൃത്തിഹീനമായ വസ്തുക്കൾ. വിവർത്തനം ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദിക്ക് ജയ്. ഒരുവന്റെ മനസ്സ് ഭൗതിക പ്രകൃതിയുടെ രജോ ഗുണത്താൽ വിഹുലമാവുകയും തമോ ഗുണത്താൽ സംഭ്രമിക്കുകയും ചെയ്യുന്നു. അത്തരം ഭ്രമങ്ങളെ വിഷ്ണു ഭഗവാനുമായുള്ള ബന്ധത്തിലൂടെ തിരുത്തുവാനും അവയാൽ സൃഷ്ടിക്കപ്പെട്ട അശുദ്ധ വിഷയങ്ങളെ ശുദ്ധീകരിച്ചുകൊണ്ട് ശാന്തമായി തീരുവാനും ഒരുവന് കഴിയുന്നു. ഇവിടെ പറയുന്നത് ഒരുവന്റെ മനസ്സ് എന്താണ്? ഭൗതിക പ്രകൃതിയുടെ രജോ ഗുണത്താൽ വിഹുലമായി മാവുകയും തമോ ഗുണത്താൽ സംഭ്രമിക്കുകയും ചെയ്യും. അപ്പൊ നമുക്ക് നമ്മുടെ മനസ്സ് രജോ ഗുണം തമോ ഗുണം കൊണ്ട് എന്ത് സംഭവിക്കുകയാണ്? വിഹുലമാക്കപ്പെടുകയും സംഭ്രമിക്കുകയൊക്കെ ചെയ്യും. അത്തരം ഭ്രമങ്ങളെ ഭഗവാനുമായിട്ടുള്ള ബന്ധത്തിലൂടെ തിരുത്താനും അവയാൽ സൃഷ്ടിക്കപ്പെട്ട അശുദ്ധ വിഷയങ്ങളെ ശുദ്ധീകരിച്ചുകൊണ്ട് ശാന്തമായി തീരുവാനും എന്തുകൊണ്ട് സാധിക്കും? ഭഗവാനുമായിട്ടുള്ള ബന്ധത്തിലൂടെ സാധിക്കും. ഭഗവാൻ വിഷ്ണുവുമായിട്ടുള്ള ബന്ധം ഉണ്ടാക്കുന്നതിലൂടെ നമ്മള് രജോ തമോ ഗുണങ്ങൾ കൊണ്ട് നമുക്ക് സൃഷ്ടിക്കപ്പെട്ട അശുദ്ധമായ വിഷയങ്ങളെ ശുദ്ധീകരിക്കാനായിട്ടും ശാന്തനായി തീരാനായിട്ട് നമുക്ക് എന്തുകൊണ്ട് സാധിക്കും? ഭഗവാനുമായിട്ടൊരു ബന്ധം ഉണ്ടാവുന്നതിലൂടെ നമുക്ക് സാധിക്കും. ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദിക്ക് ജയ്. രജസ്, തമസ് എന്നീ ഗുണങ്ങളാൽ നയിക്കപ്പെടുന്നവർ പൊതുവെ ഭഗവത് സാക്ഷാത്കാരത്തെ സംബന്ധിക്കുന്ന അതീന്ദ്രിയ പദവിയിൽ നിവിഷ്ടരായിരിക്കുന്നതിന് യഥാർത്ഥ പരീക്ഷാർത്ഥികളായിരിക്കുക സാധ്യമല്ല. രജസ്, തമസ് തുടങ്ങിയ ഗുണങ്ങളാൽ നയിക്കപ്പെടുന്നവര് പൊതുവെ എങ്ങനെയാണ്? ഭഗവത് സാക്ഷാത്കാരത്തെ സംബന്ധിക്കുന്ന അതീന്ദ്രിയ പദവിയിൽ നിവിഷ്ടമായിരിക്കുന്നതിന് യഥാർത്ഥ പരീക്ഷാർത്ഥികളായിരിക്കുക സാധ്യമല്ല. അപ്പൊ ഭഗവത് സാക്ഷാത്കാരം നമുക്ക് നേടണമെങ്കിൽ, ഭഗവത് സാക്ഷാത്കാരം നേടാനായിട്ടുള്ള ഒരു അതീന്ദ്രിയ പദവിയിലേക്ക് എത്തണം നമ്മൾ, അല്ലെ? അതിലേക്ക് നമുക്ക് കടക്കണമെങ്കിൽ നമ്മൾ എന്താണ്? യഥാർത്ഥ പരീക്ഷാർത്ഥികളായിരിക്കുക സാധ്യമല്ല. സത്വഗുണത്തിൽ നയിക്കപ്പെടുന്നവർക്ക് മാത്രമേ എന്ത് സാധിക്കുള്ളൂ? ആ പരമസത്യത്തെ കുറിച്ചുള്ള ജ്ഞാനം ലഭിക്കുള്ളൂ. അപ്പൊ രജോ ഗുണത്തിലും തമോ ഗുണത്തിലും ഇരുന്നാൽ നമുക്ക് എന്ത് സാധിക്കില്ല? ഭഗവത് സാക്ഷാത്കാരം നേടാനായിട്ട് പറ്റില്ല, ബുദ്ധിമുട്ടാണ്. സത്വഗുണത്തിൽ നയിക്കപ്പെടുമ്പോഴാണ് നമുക്ക് ആ പരമസത്യത്തെ അറിയാനുള്ള ഒരു ജ്ഞാനം ലഭിക്കുന്നത് തന്നെ എങ്ങനെയാണ്? നമ്മള് സത്വഗുണത്തിൽ ഇരിക്കുമ്പോഴാണ് നമുക്ക് അതിന് സാധിക്കുന്നത്. രജസ്, തമസ് എന്നീ ഗുണങ്ങളുടെ പ്രഭാവങ്ങൾ ധനം, സ്ത്രീജനങ്ങൾ എന്നിവരോടുള്ള അമിതമായ അഭിനിവേശത്തിലൂടെ പ്രകടമാകുന്നു. ധനത്തോടും സ്ത്രീകളോടും അമിത ആസക്തിയുള്ളവർക്ക് അവരുടെ താല്പര്യത്തെ വിഷ്ണുവിന്റെ പ്രബലമായ നിരാകാര ഭാവത്തിലൂടെയുള്ള നിരന്തര വിഷ്ണു സ്മരണയിലൂടെ മാത്രമേ ശുദ്ധി ചെയ്യാൻ സാധ്യമാകൂ. സാമാന്യന അവ്യക്തിഗതവാദികൾ അല്ലെങ്കിൽ അദ്വൈതവാദികൾ രജോ തമോ ഗുണങ്ങളാൽ സ്വാധീനിക്കപ്പെട്ടവരാണ്. മുക്താത്മാക്കളാണെന്ന് സ്വയം വിചാരിക്കുന്ന അത്തരം അവ്യക്തിഗതവാദികൾക്ക്
പരിപൂർണ സത്യത്തിന്റെ അതീന്ദ്രിയ വ്യക്തിഗത ഭാവത്തെക്കുറിച്ച് യാതൊരു അറിവുമില്ല. പരിപൂർണന്റെ വ്യക്തിഗത ഭാവത്തെക്കുറിച്ച് തീർത്തും അജ്ഞരാകയാൽ യഥാർത്ഥത്തിൽ അവർ ഹൃദയശുദ്ധിയില്ലാത്തവരാണ്. അനേകായിരം ജന്മങ്ങൾക്കു ശേഷം നിർവ്യക്തിക ദാർശനികൻ, അതായത് അവ്യക്തിഗതവാദിയായ തത്വജ്ഞാനി പരമദിവ്യോത്തമ പുരുഷനെ സ്വയം സമർപ്പണം ചെയ്യുന്നുവെന്ന് ഭഗവത്ഗീതയിൽ പറഞ്ഞിരിക്കുന്നു. അഭിനവ അവ്യക്തിഗതവാദിക്ക് സകലത്തിലും ഭഗവാൻ ഉണ്ടെന്ന വിശ്വാസത്തിലൂടെ ഭഗവത് സാക്ഷാത്കാരം കൈവരിക്കാൻ ഒരവസരം നൽകിയിരിക്കുന്നു. അപ്പോൾ ഇവിടെ പറയുന്നത് നമുക്ക് സത്വഗുണത്തിൽ ഇരിക്കുമ്പോഴാണ് നമുക്ക് ഭഗവാനെ കുറിച്ച്, ആ പരമസത്യത്തെ കുറിച്ചുള്ള ജ്ഞാനം നേടാനായിട്ട് സാധിക്കുള്ളൂ. ഇപ്പൊ രജസ് തമസ് എന്നീ ഗുണങ്ങളുടെ പ്രഭാവം എങ്ങനെയാണ് നമുക്ക് വരുന്നത്? ധനത്തിനോടും സ്ത്രീജനങ്ങളോടും ഉള്ള അമിതമായ അഭിനിവേശത്തിലൂടെയാണ് നമുക്കത് രജതമോ ഗുണങ്ങൾ പ്രകടമാകുന്നത്. ധനത്തോടും സ്ത്രീകളോടും അമിത ആസക്തിയുള്ളവർക്ക് അവരുടെ താല്പര്യത്തെ വിഷ്ണുവിന്റെ പ്രബലമായ നിരാകാര ഭാവത്തിലൂടെ ഉള്ള നിരന്തര വിഷ്ണു സ്മരണയിലൂടെ മാത്രമേ ശുദ്ധി ചെയ്യാനായിട്ട് സാധിക്കുള്ളൂ. അപ്പോൾ നമുക്ക് രജോ ഗുണത്തിൽ ഉള്ളവർക്ക്, അല്ലെങ്കിൽ ധനത്തിനോടും സ്ത്രീകളോടും അമിതമായ ആസക്തി ഉള്ളവർക്ക് ഭഗവാന്റെ വിഷ്ണുവിന്റെ പ്രബലമായ നിരാകാര ഭാവത്തിലൂടെയുള്ള നിരന്തര വിഷ്ണു സ്മരണയിലൂടെ, അപ്പോ ഭഗവാന്റെ ആ വ്യക്തിഗത രൂപത്തെ ആരാധിക്കുന്നതിനല്ല അവർ പറഞ്ഞത്. അവിടെ രജോ തമോ ഗുണത്തിലുള്ളവർക്ക് നിരാകാര ബ്രഹ്മത്തില്, അതായത് ഭഗവാന്റെ ആ പരമസത്യത്തിന്റെ ആദ്യ ഭാവം ബ്രഹ്മഭാവം, ആ നിരാകാര ബ്രഹ്മത്തിലൂടെയുള്ള നിരന്തര വിഷ്ണു സ്മരണയിലൂടെ മാത്രമേ ശുദ്ധി ചെയ്യാനായിട്ട് സാധിക്കുള്ളൂ. എങ്ങനെയുള്ളവർക്ക്? രജോ തമോ ഗുണത്തിലുള്ളവർക്ക്. സാമാന്യന് അവ്യക്തിഗതവാദികൾ അല്ലെങ്കിൽ അദ്വൈതവാദികൾ രജോ തമോ ഗുണങ്ങളാൽ സ്വാധീനിക്കപ്പെട്ടവരാണ്. അപ്പോ അവ്യക്തിഗതവാദികൾ അതല്ലെങ്കിൽ അദ്വൈതവാദികൾ എങ്ങനെയുള്ളവരാണ്? ഈ രജോ തമോ ഗുണങ്ങൾ സ്വാധീനിക്കപ്പെട്ടവരാണ് ആര്? അവ്യക്തിഗതവാദികൾ അല്ലെങ്കിൽ അദ്വൈതവാദികൾ. അതായത് ഭഗവാൻ ഒരു വ്യക്തിയല്ല, രൂപമില്ല എന്ന് ചിന്തിക്കുന്നവര് പറയുന്നത്. അവര് സ്വയം എന്താ പറയുന്നത്? മുക്താത്മാക്കളാണെന്ന് സ്വയം വിചാരിക്കുന്നു. അത്തരം അവ്യക്തിഗതവാദികൾക്ക് പരിപൂർണ സത്യത്തിന്റെ അതീന്ദ്രിയ വ്യക്തിഭാവത്തെ കുറിച്ച് യാതൊരു അറിവുമില്ല. അപ്പൊ അവര് സ്വയം ചിന്തിക്കുന്നത് ഞങ്ങൾ മുക്താത്മാക്കളാണെന്നാണ്. അവർക്ക് എന്തില്ല? ആ പരിപൂർണ സത്യത്തിന്റെ അതീന്ദ്രിയ വ്യക്തിഗത ഭാവത്തെ കുറിച്ച് യാതൊരു അറിവും ആർക്കില്ല? ഈ അതീന്ദ്രിയവാദികൾക്ക് അല്ലെങ്കിൽ അവ്യക്തിഗതവാദികൾക്ക് ഇല്ല. പരിപൂർണന്റെ വ്യക്തിഗത ഭാവത്തെ കുറിച്ച് തീർത്തും അജ്ഞരാകയാൽ യഥാർത്ഥത്തിൽ അവർ ഹൃദയശുദ്ധി ഇല്ലാത്തവരാണ്. അപ്പൊ ഭഗവാന്റെ വ്യക്തിഗത ഭാവത്തെ കുറിച്ച് അജ്ഞരായവരെല്ലാം എങ്ങനെയുള്ളവരാണ്? ഹൃദയശുദ്ധി ഇല്ലാത്തവരാണ്. അപ്പോ ഈ രജോ ഗുണത്തിലുള്ളവരും തമോ ഗുണത്തിലുള്ളവർക്കും എന്തേ സാധിക്കുള്ളൂ? ഫസ്റ്റ് അവർക്ക് ഭഗവാന്റെ ആ അവ്യക്തിഗത ബ്രഹ്മത്തെയാണ് അവർ ആദ്യം എന്ത് ചെയ്യുന്നത്? സ്മരിക്കുന്നത്. ആ സ്മരണയിലൂടെയാണ് അവർക്ക് ആ ശുദ്ധി കൈവരിക്കാനായിട്ട് സാധിക്കുന്നത്. അതേപോലെ തന്നെ ഇവിടെ പറയുന്നത് അദ്വൈതവാദികൾ അല്ലെങ്കിൽ അവ്യക്തിഗതവാദികളും അവരും എങ്ങനെയാണ്? രജോ ഗുണത്തിന്റെ സ്വാധീനത്തിലുള്ളവരാണ്. അവർ സ്വയം മുക്താത്മാക്കളാണെന്ന് ചിന്തിക്കുന്നു. പക്ഷെ അവർക്കും എന്തില്ല? ഭഗവാന്റെ ആ വ്യക്തിഗത ഭാവത്തെ കുറിച്ച് യാതൊരു അറിവും അവർക്കില്ല. അവര് പൂർണ്ണമായിട്ടും അജ്ഞരാണ്. അതുകൊണ്ട് അവരെങ്ങനെയാണ്? ഹൃദയശുദ്ധി ഇല്ലാത്തവരാണ്. അനേകായിരം ജന്മങ്ങൾക്ക് ശേഷം നിർവ്യക്തിഗത ദർശനികർ ദിവ്യോത്തമ പുരുഷനെ സ്വയം സമർപ്പണം ചെയ്യുന്നുവെന്ന് ഭഗവത്ഗീതയിൽ പറഞ്ഞിരിക്കുന്നു. അപ്പോൾ ഭഗവത്ഗീതയിലും പറയുന്നുണ്ടല്ലേ, അവർക്ക് കുറേ ജന്മങ്ങൾക്ക് ശേഷമാണ് അവർക്ക് എന്ത് സാധിക്കുന്നത്? അവർക്ക് ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കുന്നതെന്ന് ഭഗവത്ഗീതയിൽ ഭഗവാൻ പറയുന്നുണ്ട്. അഭിനവ അവ്യക്തിഗതവാദിക്ക് സകലത്തിലും ഭഗവാൻ ഉണ്ടെന്ന വിശ്വാസത്തിലൂടെ ഭഗവത് സാക്ഷാത്കാരം കൈവരിക്കാൻ ഒരവസരം നൽകിയിരിക്കുന്നു. അപ്പൊ അഭിനവ അവ്യക്തിഗതവാദിക്കാണെങ്കിലോ, അതായത് തുടക്കത്തിലുള്ളവർക്ക്, അത്രയും ഇല്ലാത്തവർക്ക്, അത്തരത്തിലുള്ളവർക്ക്, പുതിയ വ്യക്തിഗതവാദികളായിട്ടുള്ളവർക്ക്, അതായത് ഈ യുഗത്തിൽ പറയാം നമുക്ക് കുറച്ചും കൂടി പുതിയതായവർക്ക്, അവർക്ക് സകലത്തിലും ഭഗവാൻ ഉണ്ടെന്ന വിശ്വാസത്തിലൂടെ അവരെന്ത് വിചാരിക്കുന്നു? സകലത്തിലും ഭഗവാൻ ഉണ്ടെന്ന് വിശ്വസിക്കുന്നതിലൂടെ ഭഗവത് സാക്ഷാത്കാരം കൈവരിക്കാൻ ഒരവസരം അവർക്ക് നൽകിയിരിക്കുകയാണ്. സർവേശ്വരവാദം അതിന്റെ ഉത്തുംഗ തലത്തിൽ പരിപൂർണ സത്യത്തെ കുറിച്ചുള്ള അവ്യക്തിഗത കൽപ്പനകൾക്ക് രൂപം നൽകാൻ പഠിതാവിനെ അനുവദിക്കുന്നില്ല. എന്നാൽ അത് പരിപൂർണ സത്യത്തെ കുറിച്ചുള്ള സങ്കല്പനങ്ങളെ ഭൗതിക ശക്തി എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നതിന്റെ പ്രവർത്തന തലത്തിലേക്ക് വ്യാപിപ്പിക്കുന്നു. ജീവശക്തിയുടെ അവശ്യ ഘടകമായ സേവന മനോഭാവത്താൽ ഭൗതിക ശക്തിയാൽ സൃഷ്ടിക്കപ്പെട്ടതെല്ലാം പരിപൂർണനുമായി കൃത്യമായി ബന്ധിപ്പിക്കാൻ കഴിയും. സേവന മനോഭാവത്താൽ സർവ്വതിനെയും ആത്മീയ അസ്തിത്വത്തിലേക്ക്
പരിവർത്തിപ്പിക്കാനുള്ള കല ശുദ്ധ ഭഗവത് ഭക്തൻ അറിയാം. മാത്രമല്ല സർവം ബ്രഹ്മമയം എന്ന തത്വത്തെ പരിപൂർണതയിൽ എത്തിക്കുന്നതിന് ഭക്തിയുടെ പാത മാത്രമേ സാധിക്കുകയുള്ളൂ. അപ്പോൾ സർവേശ്വരവാദം അതിന്റെ ഉത്തുംഗ തലത്തില് പരിപൂർണ സത്യത്തെ കുറിച്ചുള്ള അവ്യക്തിഗത കൽപ്പനകൾക്ക് രൂപം നൽകാൻ പഠിതാവിനെ അനുവദിക്കുന്നില്ല. അപ്പോൾ എന്താ പറഞ്ഞത് ഇവിടെ ഈ സർവേശ്വരവാദം അതിന്റെ ഉത്തുംഗ തലത്തില് പരിപൂർണ സത്യത്തെ കുറിച്ചുള്ള അവ്യക്തിഗത കൽപ്പനകൾക്ക് പരിപൂർണ സത്യത്തെ കുറിച്ചുള്ള അവ്യക്തിഗതമായ കൽപ്പനകൾക്ക് അവ്യക്തിഗത കൽപ്പനയ്ക്ക് രൂപം നൽകാനായിട്ട് ആരെ അനുവദിക്കുന്നില്ല? പഠിതാവിനെ അനുവദിക്കുന്നില്ല. കാരണം എന്താ പറഞ്ഞത്? സർവേശ്വരൻ ഭഗവാനെ കുറിച്ച് പറയുമ്പോൾ അവിടെ പറഞ്ഞത് അവ്യക്തിഗതമായ കൽപ്പനകൾക്ക് രൂപം നൽകാനായിട്ട് പഠിതാവിനെ അത് അനുവദിക്കുന്നില്ല. കാരണം എന്താണ്? അവരങ്ങനെ ചിന്തിക്കുന്നില്ല പരിപൂർണ സത്യത്തെ കുറിച്ച്. എന്നാൽ അത് പരിപൂർണ സത്യത്തെ കുറിച്ചുള്ള സങ്കല്പനങ്ങളെ ഭൗതിക ശക്തി എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നതിന്റെ പ്രവർത്തനത്തിലേക്ക് വ്യാപിപ്പിക്കുന്നു. അപ്പൊ അതുകൊണ്ട് എന്താണ് സംഭവിക്കുന്നത്? ആ പരിപൂർണ സത്യത്തെ കുറിച്ചുള്ള സങ്കല്പനങ്ങളെ ഭൗതിക ശക്തി എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നതിന്റെ പ്രവർത്തന തലത്തിലേക്ക് അത് വ്യാപിപ്പിക്കും. ജീവശക്തിയുടെ അവശ്യ ഘടകമായ സേവന മനോഭാവത്താൽ ഭൗതിക ശക്തിയാൽ സൃഷ്ടിക്കപ്പെട്ടതെല്ലാം പരിപൂർണനുമായിട്ട് കൃത്യമായി ബന്ധിപ്പിക്കാൻ കഴിയും. അപ്പോൾ ഇവിടെ നമുക്കറിയാം ആ ജീവാത്മാവിന്റെ അവശ്യ ഘടകം എന്താണ്? സേവന മനോഭാവം. സേവന ഭാവത്തിലാണ്. അപ്പൊ സേവന മനോഭാവം കൊണ്ട് തന്നെ ആ ഭൗതിക ശക്തിയാൽ സൃഷ്ടിക്കപ്പെട്ടതെല്ലാം പരിപൂർണനുമായിട്ട് ഭഗവാനുമായിട്ട് കൃത്യമായിട്ട് ബന്ധിപ്പിക്കാൻ കഴിയും. സേവന മനോഭാവത്താൽ സർവ്വതിനെയും ആത്മീയ അസ്തിത്വത്തിലേക്ക് പരിവർത്തിപ്പിക്കാനുള്ള കല ശുദ്ധ ഭഗവത് ഭക്തന്മാർക്കറിയാം. അപ്പൊ ശുദ്ധ ഭക്തന്മാർക്ക് എന്തറിയാം? സേവന മനോഭാവത്തിലൂടെ എല്ലാറ്റിനെയും എന്താക്കാൻ ഭൗതികമായതെല്ലാം ഭഗവാനുമായിട്ട് ബന്ധപ്പെടുത്തി കഴിഞ്ഞത് എന്താവും? ആത്മീയമാവും, അതീന്ദ്രിയമാകും. അത് ആർക്കറിയാം? ശുദ്ധ ഭക്തന്മാർക്കറിയാം ആ കല. മാത്രമല്ല സർവം ബ്രഹ്മമയം എന്ന തത്വത്തെ പരിപൂർണതയിൽ എത്തിക്കുന്നതിന് ഭക്തിയുടെ പാതയ്ക്ക് മാത്രമേ സാധിക്കുള്ളൂ. അപ്പൊ എല്ലാം ബ്രഹ്മമയമാണ് എന്ന തത്വത്തെ ആ പരിപൂർണതയിലേക്ക് എത്തിക്കാനായിട്ട് എന്തിലൂടെ സാധിക്കുക? ഭക്തിയുടെ പാതയിലൂടെ മാത്രമേ നമുക്ക് സാധിക്കുള്ളൂ. അപ്പൊ ഭക്തിയിലൂടെയാണ് നമുക്കതിനെ ആ ബ്രഹ്മത്തിനെ നമുക്ക് എന്തിലേക്ക് എത്തിക്കാൻ സാധിക്കുന്നത്? ഭഗവാനിലേക്ക് എത്തിക്കാനായിട്ട് ആ പരിപൂർണതയിലേക്ക് എത്തിക്കാനായിട്ട് സാധിക്കുന്നത്. ഹരേ കൃഷ്ണ. ശ്ലോകം 21. യസ്യാം സന്ധ്യാര്യമാണായം യോഗിനോ ഭക്തിലക്ഷണഃ ആശു സമ്പദ്യത്തെ യോഗ ആശ്രയം ഭദ്രമീക്ഷത. യസ്യാം സന്ധ്യാര്യമാണായം യോഗിനോ ഭക്തിലക്ഷണഃ ആശു സമ്പദ്യത്തെ യോഗ ആശ്രയം ഭദ്രമീക്ഷത. ചൊല്ലാം. ഓ നമോ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. യസ്യാം അത്തരം ചിട്ടയായ സ്മരണത്തിലൂടെ സന്ധ്യാര്യമാണായ അപ്രകാരം ശീലത്തിൽ ദൃഢീകൃതമായിട്ട് യോഗികൾ ഭക്തി ലക്ഷണ ഭക്തിയുത രീതി പരിശീലിച്ചിട്ട് ആശു വളരെ പെട്ടെന്ന് സമ്പദ്യത്തെ വിജയം കൈവരിക്കുന്നു. യോഗ ഭക്തിപരമായ സേവനത്താലുള്ള ബന്ധം ആശ്രയത്തിൽ ഭദ്രം എല്ലാ നന്മയും ഈക്ഷത യാതൊന്നു കണ്ടുകൊണ്ട്. വിവർത്തനം ഭാവാർത്ഥം ശീല പ്രഭുപാദിക്ക് ജയ്. വിവർത്തനം അല്ലയോ രാജാവേ, ഈ സ്മരണ പ്രക്രിയയാലും എല്ലാ നന്മകളും നിറഞ്ഞ ഭഗവാന്റെ സർവശ്രേഷ്ഠമായ വ്യക്തിഗത സങ്കല്പത്തെ ദർശിക്കുകയെന്ന ശീലത്തിന്റെ സ്ഥിരീകരണത്താലും ഒരുവന് ഭഗവാന്റെ ഭക്തിര സേവനത്തിൽ ഭഗവാന്റെ നേരിട്ടുള്ള ആശ്രയത്തിൽ വളരെ പെട്ടെന്ന് എത്തിച്ചേരാൻ കഴിയുന്നു. അപ്പോൾ ഇവിടെ പറയുന്നത് രാജാവിനോട്, അതായത് പരീക്ഷിത്ത് മഹാരാജാവിനോട് പറയാണ്, അല്ലയോ രാജാവേ, ഈ സ്മരണ പ്രക്രിയയിൽ ഇപ്പൊ നമ്മൾ ഈ പറഞ്ഞ ഈ സ്മരണ പ്രക്രിയയിൽ കൂടിയും എല്ലാ നന്മകളും നിറഞ്ഞ ഭഗവാന്റെ ശ്രേഷ്ഠമായ വ്യക്തിഗത സങ്കല്പത്തെ ദർശിക്കുക എന്ന ശീലത്തിന്റെ സ്ഥിരീകരണത്താലും, അപ്പൊ എല്ലാ തരത്തിലും നന്മകളും നിറഞ്ഞിട്ടുള്ള ആ ഭഗവാന്റെ സർവശ്രേഷ്ഠമായിട്ടുള്ള വ്യക്തിഗത സങ്കല്പത്തെ, ഭഗവാന്റെ ആ വ്യക്തി രൂപത്തെ
സങ്കല്പത്തെ ദർശിക്കുക എന്ന ശീലത്തിന്റെ സ്ഥിരീകരണം കൊണ്ടും ഒരു വ്യക്തിക്ക് എന്ത് സാധിക്കും? ഭഗവാന്റെ ഭക്തിയുടെ സേവനത്തില് അല്ലെങ്കിൽ ഭഗവാന്റെ നേരിട്ടുള്ള ആശ്രയത്തിൽ വളരെ പെട്ടെന്ന് തന്നെ എത്തിച്ചേരാനായിട്ട് സാധിക്കും. അപ്പോൾ ഇവിടെ പറയുന്നത് എന്ത് വേണം? നമ്മൾ ഈ പറഞ്ഞ ഈ സ്മരണ പ്രക്രിയയും പിന്നെ അതുപോലെ തന്നെ ഭഗവാന്റെ വ്യക്തിഗത സങ്കല്പത്തെ അല്ലെങ്കിൽ ഭഗവാന്റെ വ്യക്തിഗത സങ്കല്പത്തെ ദർശിക്കുക, അതിന്റെ സ്ഥിരീകരണം കൊണ്ടും പിന്നെ ഭഗവാന് സേവനം ചെയ്തുകൊണ്ടും എന്ത് സാധിക്കും? വളരെ പെട്ടെന്ന് തന്നെ ഭഗവാന്റെ നേരിട്ടുള്ള ആശ്രയത്തിൽ എത്തിച്ചേരാനായിട്ട് ഒരു വ്യക്തിക്ക് സാധിക്കുമെന്നാണ് ഇവിടെ ആരോട് പറയുന്നത്? രാജാവിനോട് പറയുന്നത്. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. യോഗാനുഷ്ഠാനങ്ങളുടെ വിജയം ഭക്തിയുത മനോഭാവത്തിന്റെ സഹായത്താൽ മാത്രമേ പ്രാപ്തമാകുകയുള്ളൂ. ഇവിടെ യോഗാനുഷ്ഠാനങ്ങൾ വിജയിക്കണമെങ്കിൽ നമുക്ക് എന്ത് വേണം? അവിടെ ഭക്തിയുത മനോഭാവത്തിന്റെ സഹായം, ഭക്തിയുത മനോഭാവം നമുക്ക് അവിടെ ആവശ്യമാണ്. സർവേശ്വരവാദം അതായത് സർവശക്തനായ ഭഗവാന്റെ സാന്നിധ്യം എല്ലായിടത്തും അനുഭവപ്പെടുക എന്നത് ഭക്തിയുത സങ്കല്പനങ്ങളിൽ പരിചിതമായി തീരുന്നതിന് മനസ്സിനുള്ള ഒരു തരം പരിശീലനമാണ്. മാത്രമല്ല യോഗിയുടെ ദുർജ്ഞേയമായ യോഗ പരിശീലന ഉദ്യമങ്ങൾക്ക് അന്ത്യം കുറിക്കുന്നതിന് അയാളുടെ ഭക്തിയുത മനോഭാവത്തിന് സാധ്യമാകുന്നു. ഭക്തിയുത സേവനവുമായി സമ്മിശ്രമാകാതെ അത്തരം വിജയകരമായ പദവിയിലേക്ക് ഉയരാൻ ഒരുവന് കഴിയില്ല. സർവം ബ്രഹ്മം എന്ന കാഴ്ചപ്പാട്, അതായത് സർവേശ്വരവാദം എന്ന കാഴ്ചപ്പാട് സൃഷ്ടിക്കുന്ന ഭക്തിയുത അന്തരീക്ഷം പിൽക്കാലത്ത് ഭക്തിയുത സേവനമായി പുഷ്ടിക്കപ്പെടുന്നു. അവ്യക്തിഗതവാദികൾക്കുള്ള ഏക നേട്ടവും അത് തന്നെയാണ്. അവ്യക്തിഗത ശൈലിയിലൂടെയുള്ള അഥവാ നിരാകാര സമ്പ്രദായത്തിലൂടെയുള്ള ആത്മസാക്ഷാത്കാരം പരോക്ഷമായ മാർഗത്തിൽ കൂടി ലക്ഷ്യത്തിൽ എത്തിച്ചേരുകയാൽ അത് അത്യന്തം ക്ലേശകരമാണെന്ന് ഭഗവത്ഗീത 12-ാം അധ്യായം 5-ാം ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നുണ്ട്. എങ്കിലും ദീർഘകാലത്തിന് ശേഷം ഭഗവാൻ വ്യക്തി സ്വരൂപനാണെന്ന സത്യം മനസ്സിലാക്കുമ്പോൾ ഭഗവാന്റെ ഈ വ്യക്തിഗത ഭാവം അവ്യക്തിഗതവാദികൾക്ക് മനപീഠയ്ക്ക് കാരണമായി തീരുന്നു. അപ്പോൾ ഇവിടെ അവ്യക്തിഗതവാദികൾ ഇവിടെ എന്താ പറയുന്നത്? യോഗാനുഷ്ഠാനങ്ങളുടെ വിജയം എന്ന് പറയുന്നത് ഭക്തിയുത മനോഭാവത്തിന്റെ സഹായത്താൽ മാത്രമേ പ്രാപ്തമാകുള്ളൂ. അപ്പൊ യോഗ അനുഷ്ഠാനങ്ങൾ, ഇപ്പൊ യോഗ ചെയ്താലും നമുക്ക് അവിടെ എന്തും വേണം? ഭക്തിയുത സേവനം ചെയ്യാനുള്ള മനോഭാവം, അതിന്റെ സഹായം കൊണ്ടാണ് അതിന്റെ വിജയം നമുക്ക് കൈവരിക്കാൻ സാധിക്കുന്നത്. ഇപ്പൊ സർവേശ്വരവാദം, അതായത് സർവശക്തനായ ഭഗവാന്റെ സാന്നിധ്യം എല്ലാവരും അനുഭവപ്പെടുന്നുള്ള വാദം ഭക്തിയുത സങ്കല്പനങ്ങളിൽ പരിചിതമായി തീരുന്നതിന് മനസ്സിനുള്ള ഒരു പരിശീലനമാണ്. അപ്പൊ എല്ലായിടവും ഭഗവാൻ ഉണ്ട്, ഭഗവാൻ സർവേശ്വരനായിട്ടുള്ള ഭഗവാന്റെ സാന്നിധ്യം എല്ലായിടവും അനുഭവപ്പെടുന്നുണ്ട് എന്നുള്ളത് എന്തിനുള്ള ഒരു പരിശീലനമാണ്? ഭക്തിയുത സങ്കല്പനങ്ങളിൽ പരിചിതമായി തീരുന്നതിന് മനസ്സിനുള്ള ഒരു പരിശീലനമാണത്. മാത്രമല്ല യോഗിയുടെ ദുർജ്ഞേയമായ യോഗ പരിശീലന ഉദ്യമങ്ങൾക്ക് ഒരു അന്ത്യം കുറിക്കാനായിട്ട് എന്ത് വേണം? ഭക്തിയുടെ സേവന മനോഭാവം കൊണ്ട് സാധ്യമാകും. ഭക്തിയുടെ സേവനമായിട്ട് സമ്മിശ്രമാകാതെ അത്തരം വിജയകരമായ പദവിയിലേക്ക് ഉയരാൻ ഒരുവന് കഴിയില്ല. അപ്പോൾ യോഗി ഇതൊക്കെ ചെയ്താലും എന്തുകൂടി നമ്മൾ ചെയ്തിരിക്കണം? ഭക്തിയുടെ സേവനം കൂടി ചെയ്യണം. ഭക്തിയുടെ സേവനവുമായിട്ട് സമ്മിശ്രമാകാതെ ആ യോഗത്തിന്റെ വിജയത്തിലേക്ക്, അതായത് ഭഗവാനുമായിട്ട് ബന്ധപ്പെടാനായിട്ട് സാധിക്കില്ല. ആ പദവിയിലേക്ക് ഉയരാനായിട്ട് ഒരു വ്യക്തിക്ക് കഴിയില്ല. അപ്പൊ സർവം ബ്രഹ്മം എന്ന കാഴ്ചപ്പാട്, അതായത് സർവേശ്വരവാദം എന്ന കാഴ്ചപ്പാട് ഇവിടെ സൃഷ്ടിക്കുന്ന ഭക്തിയുടെ അന്തരീക്ഷം പിൽക്കാലത്ത് ഭക്തിയുടെ സേവനമായി പുഷ്ടിപ്പെടുന്നു. അപ്പോൾ ഇവിടെ എല്ലാം ബ്രഹ്മമാണ് എന്ന് പറയുന്ന ആ കാഴ്ചപ്പാട് പിന്നീട് അത് എന്തായിട്ട് മാറാണ്? ആ ഭക്തിയുടെ സേവനത്തിന്റെ അന്തരീക്ഷത്തിലൂടെ ഭക്തിയുടെ സേവനമായിട്ട് പുഷ്ടിപ്പെടാണ് ചെയ്യുന്നത്. ഈ കാഴ്ചപ്പാടിലൂടെ, അതായത് സർവേശ്വരവാദം, അതായത് എല്ലാ സ്ഥലത്തും ഭഗവാന്റെ സാന്നിധ്യം ഉണ്ടെന്ന് ഉള്ള ഒരു കാഴ്ചപ്പാട് എന്ത് സംഭവിക്കാണ്? ഭക്തിയുത അന്തരീക്ഷം, അതായത് ആ അന്തരീക്ഷം എല്ലാവരും ഭഗവാൻ ഉണ്ടെന്നുള്ളൊരു കാഴ്ചപ്പാട്. അപ്പൊ നമുക്ക് അവിടെ എന്തിന്റെ ഒരു അന്തരീക്ഷമാണ്? ഭക്തിയുടെ ഒരു അന്തരീക്ഷം. അത് പിൽക്കാലത്ത് എന്തായിട്ട് മാറാണ്? ഭക്തിയുടെ സേവനമായിട്ട് പുഷ്ടിപ്പെടാണ് ചെയ്യുന്നത്. പിൽക്കാലത്ത് അത് ഭക്തിയുടെ സേവനം, അപ്പൊ ബ്രഹ്മമായിരുന്നു, പക്ഷെ അത് പിന്നീട് എന്തായിട്ട് മാറാണ്? ഭക്തിയുടെ സേവനമായിട്ട് പുഷ്ടിപ്പെടാണ് ചെയ്യുന്നത്. അപ്പൊ അവ്യക്തിഗതവാദികൾക്കുള്ള ഏക നേട്ടവും അത് തന്നെയാണ്. അപ്പൊ അവ്യക്തിഗതവാദികളെ
സംബന്ധിച്ചുള്ള നേട്ടം എന്താണ്? അവര് അവ്യക്തിഗതവാദികൾ ആദ്യം ബ്രഹ്മത്തെ ആരാധിക്കുന്നു, അതിനുശേഷം പിന്നീട് പിൽക്കാലത്ത് അത് എന്തായിട്ട് മാറും? ഭക്തിയുടെ സേവനമായിട്ട് പുഷ്ടിപ്പെട്ടു വരും. അവ്യക്തിഗത ശൈലിയിലുള്ള അഥവാ നിരാകാര സമ്പ്രദായത്തിലൂടെയുള്ള ആത്മസാക്ഷാത്കാരം പരോക്ഷമായ മാർഗത്തിലൂടെ ലക്ഷ്യത്തിൽ എത്തിച്ചേരുകയാൽ അത് അത്യന്തം ക്ലേശകരമാണെന്ന് ഭഗവത്ഗീതയിൽ ഭഗവാൻ പറയുന്നുണ്ടത്. അതായത് അവ്യക്തിഗത ഭാവത്തിൽ അല്ലെങ്കിൽ ഭഗവാന്റെ ആ നിരാകാര ബ്രഹ്മത്തിലുള്ള ആ സമ്പ്രദായത്തിലൂടെയുള്ള ആത്മസാക്ഷാത്കാരം പരോക്ഷ മാർഗത്തിൽ കൂടെയാണ് നമുക്ക് എവിടേക്ക് എത്തുന്നത്? ലക്ഷ്യത്തിലേക്ക് എത്തുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ അത് ക്ലേശകരമാണെന്ന് ഭഗവാൻ 12ാമത്തെ അധ്യായത്തില് അർജുനൻ ചോദിക്കുമ്പോൾ ഭഗവാൻ പറയുന്നുണ്ട്, രണ്ടും എനിക്ക് തന്നെ എത്തും, പക്ഷെ എന്താണ്, മറ്റേത് സമയമെടുക്കും, ക്ലേശകരമാണെന്ന് ഭഗവാൻ പറയുന്നുണ്ട്. എങ്കിലും ദീർഘകാലത്തിന് ശേഷം ഭഗവാന്റെ വ്യക്തി സ്വരൂപനാണെന്ന സത്യം മനസ്സിലാക്കുമ്പോൾ എന്താ സംഭവിക്കുന്നത്? ആ വ്യക്തിഗതവാദികൾക്ക് മനപീഠയ്ക്ക് കാരണമായി തീരും. അപ്പൊ അവർക്കത് മനസ്സിലാകുന്നത് അനേകം വർഷങ്ങൾക്ക്, ജന്മങ്ങൾക്ക് ശേഷമായിരിക്കാം അത് മനസ്സിലാകുന്നത്. അപ്പോ അവർക്ക് എന്താ സംഭവിക്കുന്നത്? ഭഗവാൻ വ്യക്തി സ്വരൂപനാണെന്നുള്ള സത്യം മനസ്സിലാക്കുമ്പോൾ അവർക്ക് ഭഗവാന്റെ ഭഗവാന്റെ ഈ വ്യക്തിഭാവം അവ്യക്തിഗതവാദികൾക്ക് എന്തിന് കാരണമായിട്ട് മാറും? മനപീഠയ്ക്ക് കാരണമായിട്ട് മാറും എന്നാണ് ഇവിടെ പറയുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്ത കോടി വൈഷ്ണവ ഭക്തവൃന്ദ കി ജയ്, ശില പ്രഭുപാദ് കി ജയ്, ഗുരുദേവ് കി ജയ്, നിത്തായ് ഗുരു പ്രമാനന്ദേ. ഹരി ഹരി ബോൽ. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മൾ എന്ത് ചെയ്താലും നമ്മൾ എന്ത് ചെയ്യണം? ഭഗവാന്റെ രൂപത്തെയാണ് നമ്മൾ ആരാധിക്കേണ്ടത് എന്നുള്ളതിലൂടെ പറയണം. യോഗികളും മാത്രമല്ല ഭഗവാനൊരു രൂപമുണ്ട്, വ്യക്തിയാണെന്നുള്ളത് രൂപഗോസ്വാമി ഇവിടെ പറയുന്നുണ്ട്. ഹരേ കൃഷ്ണ.